നമ്മളിന്ന് കാണാൻ പോകുന്നത് ബേക്കൽ കോട്ടയാണ്. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കോട്ടയാണ് ബേക്കൽ കോട്ട. 35 ഏക്കർ പരന്നു കിടക്കുന്ന ഈ കോട്ട കേരളത്തിലെ വലിയ കോട്ടയും ഏഷ്യൻ വൻകരയിലെ ഒരു പ്രധാന കോട്ടയും ആണ്. ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കോട്ടയുടെ ഭൂരിഭാഗവും സമുദ്രത്താൽ ചുറ്റപ്പെട്ടു കിടക്കുന്നു. ഇതിന്റെ തീരത്ത് വൻ കോട്ടമതിലുകളും കാണാം. കോട്ടയുടെ മധ്യഭാഗത്ത് കാണപ്പെടുന്ന നിരീക്ഷണ ഗോപുരം, ഭൂമിക്കടിയിലെ തുരങ്കങ്ങൾ എന്നിവയും ഇതിന്റെ പ്രത്യേകതകളാണ്. 17-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ പണികഴിപ്പിച്ചതാണ് ഈ ബേക്കൽ കോട്ട. 1760-കളിൽ ഈ കോട്ട ഹൈദരാലി പിടിച്ചെടുത്തു. പിന്നീട് 1792-ൽ ബ്രിട്ടീഷുകാരുടെ കയ്യിലും ആയി.